രാഷ്ട്രീയത്തിനെ പറ്റി പറയുമ്പം സിനിമാക്കാരായാലും ആരായാലും പറയുന്ന ഒരു വാക്കുണ്ട്, മാന്യത ഇല്ലാത്തത്. അതിപ്പോൾ ശരിയായിക്കൊണ്ടിരിക്കുക. ജയിലിൽ പോയി കിടന്ന് അത് മാസ്റ്റർ പാർട്ടിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയി കിടന്ന് നേതാവായ ആളാണ്. ഷാഫിക്ക് വേണമെങ്കിൽ വാശി പിടിച്ചാൽ ഷാഫിക്ക് പിന്നെ ഹൈക്കമാൻഡ് പറഞ്ഞാൽ നിൽക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഷാഫി എന്താ ചോദിച്ചത്? വേറെ ഒന്നുമില്ല, എൻ്റെ ഈ മണ്ഡലത്തിൽ എൻ്റെ ശിങ്കിടി ഒരാളെ നിർത്തണം. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരു സാധാരണ ആളായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടം നിൽക്കണം. വേറെ ആരോടും കമ്മിറ്റ്മെൻ്റ് ആൾക്കില്ല. എല്ലാവർക്കും മടുത്തു തുടങ്ങി. അതായത് പണിയെടുത്തിട്ടൊരു കാര്യമില്ല. നാളെ ഷാഫിയുടെ കൂടെ രാഹുൽ നിൽക്കുന്ന തോന്നണ്ട, ഒരിക്കലും നിൽക്കില്ല. ഒരു മകനോ മകൾക്കോ സ്വന്തം അച്ഛനെ ചതിക്കുമ്പോഴുള്ള ആ വേദന മനസ്സിലാവുള്ളൂ. ചാണ്ടിയുമ്മനെ അറിയുമായിരിക്കും. ഇനി ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇത്രയും കേട്ട സ്ഥിതിക്ക് ഹൈക്കമാൻഡ്, പക്ഷേ ഞാൻ ഞെക്കി പഴുപ്പിക്കണേന് സുഖം ഉണ്ടാവില്ല. എൻ്റെ അച്ഛനെ ചതിച്ചതിനേക്കാളും അതേ ഇതിലാണ് ഉമ്മൻചാണ്ടിക്കും കൊടുത്തത്. ഞാനൊരിക്കലും അദ്ദേഹത്തോട് ക്ഷമിക്കില്ല മനസ്സിൽ. കാരണം ഞാൻ രാഷ്ട്രീയമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഞാൻ ക്ഷമിക്കുന്ന ആളാണ്, ഇന്ന് വേണ്ട നാളെ. പക്ഷെ ഇത് ഞാൻ മരിക്കുന്നവരെ ഞാൻ മറക്കില്ല. ഈ പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന പ്രശ്നം മോളെന്ന് പറഞ്ഞാൽ അപ്പോൾ വരണമല്ലോ. എന്നിട്ടും മുരളിയേട്ട ഇത്രയും ദിവസം വൈകി തലേ ദിവസം ഇതായിട്ട് വരുന്നത് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധമാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പ് ചൂടിൽ അതിൻ്റെ എല്ലാ രീതിയിലുമുള്ള പ്രചരണ ഘട്ടങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും സി കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് പ്രചരണ രംഗത്ത് പത്മജ വേണുഗോപാലുണ്ടെന്ന് നമുക്ക് ചേരുന്നുണ്ട്. മാഡം, വളരെ വാശിയേറിയ മത്സരം ഇവിടെ നടക്കുന്നു, ഇവിടെ വരേണ്ടതിൻ്റെ പ്രാധാന്യം കൂടിയുണ്ട് എന്നറിയാം. എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന് നോക്കുന്നത്? തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ, രാഷ്ട്രീയത്തിനെ പറ്റി പറയുമ്പം സിനിമാക്കാരായാലും ആരായാലും പറയുന്ന ഒരു വാക്കുണ്ട്, മാന്യത ഇല്ലാത്തത്. അതിപ്പോൾ ശരിയായിക്കൊണ്ടിരിക്കുക. ഇങ്ങനത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊക്കെ പറയണേ, ഞങ്ങളൊന്നും ഇങ്ങനെയല്ല രാഷ്ട്രീയക്കാരെന്ന്. പക്ഷേ ഇപ്പം അത് സമ്മതിക്കേണ്ടി വന്നിരിക്കുക. അപ്പം അവരൊക്കെ മുൻകൂർ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ ആൾക്കാരെ പറ്റിയിട്ട്. അതായത് കേരളത്തിൽ ഒരു പാർട്ടിക്കാരും ഒരു ജാതി മതസ്ഥരും കുറ്റം പറയാത്ത പാവപ്പെട്ട ഒരു സ്ത്രീനെ എൻ്റെ അമ്മ തന്നെ അയക്കുക. എൻ്റെ അച്ഛനെ പറഞ്ഞോട്ടെ, അച്ഛന് അത്യാവശ്യം രാഷ്ട്രീയം ഇതൊക്കെയുള്ള ആളാണ്. എൻ്റെ അമ്മയ്ക്ക് അതില്ല. അങ്ങനെ ഒരാളെ, അതും എന്ത് വളരെ മോശമായ രീതിയിൽ പറഞ്ഞൊരാ ഇത്, ഞാൻ ചോദിക്കും, ഈ ഇതൊരു എന്താ പറയുക, ഒരു കുട്ടി എന്നത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. കാരണം ഈ ഒരിക്കലും കഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ വളർന്നു വന്നത് അത് ഞാൻ അന്നേ ക്രിട്ടിസൈസ് ചെയ്തതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് മനസ്സിലായി എങ്ങനെ പോയാൽ ശരിയാവില്ല. അങ്ങനെ മുമ്പൊരു നേതാവ് ഉണ്ടായിരുന്നു, ആ കഥ പിന്നെ എപ്പോഴെങ്കിലും ഞാൻ പറയാം, അടിയുണ്ടാക്കാൻ പോയ കഥ. അപ്പം അതേമാതിരി ജയിലിൽ പോയി കിടന്ന് അത് മാസ്റ്റർ പാർട്ടിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയി കിടന്ന് നേതാവായ ആളാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി ചില നേതാക്കന്മാരുടെ വീട്ടിൽ പണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പ്ലേറ്റ് വെച്ച് കൊടുക്കൽ ഇതൊക്കെ ഉണ്ടായി. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ കാല് തിരുമ്മി കൊടുക്കലും ബാക്കി എല്ലാ അതിന് കൂട്ടു നിൽക്കുക, ഒരു ജോലിക്കാരൻ്റെ മാതിരി നിൽക്കുന്ന ഒരാളെയാണോ ഇവിടെ നിർത്തുക? അതാണ് ഈ സംസ്കാരം ഇങ്ങനെയായി പോയത്. അവർ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരു സാധാരണ ആളായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടം നിൽക്കണം. വേറെ ആരോടും കമ്മിറ്റ്മെൻ്റ് ആൾക്കില്ല, ഇപ്പം ഇല്ല. മാഡം തന്നെ പറയുന്നുണ്ട്, രാഹുൽ എന്ന സ്ഥാനാർത്ഥി ഷാഫിക്ക് ഈ പാലക്കാട് മണ്ഡലം നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ ശിങ്കിടിയെ കൊണ്ട് നിർത്തി. അതെ, എന്താ വിഷയം? അത് അന്നേയുള്ള ഡീലാണ്. ഞാൻ പറഞ്ഞില്ലേ, പാർലമെൻ്റ് ഇലക്ഷന് ഷാഫിക്ക് വേണമെങ്കിൽ വാശി പിടിച്ചാൽ ഷാഫിക്ക് പിന്നെ ഹൈക്കമാൻഡ് പറഞ്ഞാൽ നിൽക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഷാഫി എന്താ ചോദിച്ചത്? വേറെ ഒന്നുമില്ല, എൻ്റെ ഈ മണ്ഡലത്തിൽ എൻ്റെ ശിങ്കിടി ഒരാളെ നിർത്തണം. ഇതൊക്കെ അന്ന് നടന്ന സംഗതി. അതുകൊണ്ടാണ് പാലക്കാട് ഇലക്ഷൻ വരുന്നു പറഞ്ഞപ്പോൾ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും സ്ഥാനാർത്ഥി. അതേമാതിരി സംഭവിച്ചില്ലേ? ഈ എതിർപ്പുകൾ കൊണ്ടായിരിക്കുമോ കോൺഗ്രസ്സിൽ ഏറ്റവും സൈബർ സെല്ലിനെ മെടുക്കനായിരുന്ന സരിൻ ഒരുപക്ഷെ കോൺഗ്രസ് രാഷ്ട്രീയം വിട്ടത്? തീർച്ച, എല്ലാവർക്കും മടുത്തു തുടങ്ങി. അതായത് പണിയെടുത്തിട്ടൊരു കാര്യമില്ല. ഏത് വിധത്തിൽ പണിയെടുത്തിട്ടും കോൺഗ്രസ്സിലൊരു കാര്യമില്ല. ഏത് നേതാക്കളെ മണിയടിക്കണോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളണോ അല്ലെങ്കിൽ അങ്ങനെ, പക്ഷെ അവർ മനസ്സിലാക്കാത്തൊരു കാര്യം, ഇങ്ങനെ വരുന്ന ആളുകൾ ഒരിക്കലും കൂടെ നിൽക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു ഇങ്ങനെ കുറേ ആളുകൾ. അവർ വേറെ കണ്ടപ്പോൾ അവർ വേറെ വഴിക്ക് പോയി. അതന്നെ എവിടെയും സംഭവിക്കാൻ പോണെ. നാളെ ഷാഫിയുടെ കൂടെ രാഹുൽ നിൽക്കുന്ന തോന്നണ്ട, ഒരിക്കലും നിൽക്കില്ല. ചിലപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് കഷ്ടകാലത്തിന് എന്തായാലും ജയിക്കുക തൂക്കുക, എന്താ സംഭവിക്കുകയെന്ന് അറിയാൻ പറ്റില്ല. അപ്പം അയാൾ പോകും. അങ്ങയുടെ അച്ഛന് പിതാവിനുണ്ടായ അതേ അനുഭവം തന്നെ ഉമ്മൻചാണ്ടിക്കും ഉണ്ടായിട്ടുണ്ടെന്ന് മാഡം തന്നെ പറയുന്നു. അപ്പം ചാണ്ടി ഉമ്മൻ ഈ പ്രചരണ രംഗത്തേക്ക് ഒരു പക്ഷേ എത്താത്തത് അല്ലെങ്കിൽ ഇനി വരുന്നുണ്ടോ എന്നറിയില്ല, ഇത്തരം എതിർപ്പുകൾ കൊണ്ടാണോ? തീർച്ചയായിരിക്കും. കാരണം ഒരു മകനോ മകൾക്കോ സ്വന്തം അച്ഛനെ ചതിക്കുമ്പോഴുള്ള ആ വേദന മനസ്സിലാവുള്ളൂ.
ചാണ്ടി ഉമ്മനെ അറിയുമായിരിക്കും. ഇനി ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇത്രയും കേട്ട സ്ഥിതിക്ക് ഹൈക്കമാൻഡ്, പക്ഷേ ഞാൻ ഞെക്കി പഴിപ്പിക്കണതിന് സുഖമുണ്ടാവില്ല. മനസ്സോടുകൂടി വന്ന് പ്രവർത്തനം ഇതായാൽ നമുക്ക്. പക്ഷേ ചാണ്ടിയുമ്മനൊക്കെ വരുന്നുണ്ടെങ്കിലും എനിക്ക് കുട്ടിക്കാലം തൊട്ട് അറിയുന്ന ചാണ്ടിയുമ്മൻ വരുന്നുണ്ടെങ്കിൽ അത് ഹൈക്കമാൻഡ് അവിടെ നിന്ന് ഇതാക്കി വിട്ടിട്ടാണ്, അല്ലെങ്കിൽ വരില്ല. കാരണം അത്രയും ചതിയാണ് ഈ പല എ ഗ്രൂപ്പ്. എൻ്റെ അച്ഛനെ ചതിച്ചതിനേക്കാളും അതേ ഇതിലാണ് ഉമ്മൻചാണ്ടിക്കും കൊടുത്തത്. ഈ സ്ത്രീ വിരുദ്ധത നിറഞ്ഞ പ്രസ്താവനയായിരുന്നു അങ്ങയുടെ അമ്മയ്ക്കെതിരെ അന്ന് നടത്തിയിരുന്നു. അതിൽ കൃത്യമായ മറുപടി എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തു. ഈ ഒരു എതിർപ്പ് ഇന്നും രാഹുലിന് അങ്ങയോടുണ്ട്? എന്നോടോ? ആ ഞാൻ ആ മനുഷ്യ പിന്നെ കണ്ടിട്ടില്ല. ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് ക്ഷമിക്കില്ല മനസ്സിൽ. കാരണം ഞാൻ രാഷ്ട്രീയമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഞാൻ ക്ഷമിക്കുന്ന ആളാണ്, ഇന്ന് കണ്ട നാളെ. പക്ഷെ ഇത് ഞാൻ മരിക്കുന്നവരെ ഞാൻ മറക്കില്ല. അമ്മ എല്ലാവർക്കും പ്രിയപ്പെട്ടാണ്, സ്വന്തം അമ്മമാർ. എൻ്റെ അമ്മയ്ക്ക് പ്രത്യേകതയല്ല, പക്ഷെ എൻ്റെ അമ്മേനെ പറഞ്ഞല്ലേ ക്ഷമിക്കാൻ പറ്റില്ല. കെ മുരളീധരൻ ഈ മണ്ഡലത്തിലേക്ക് പാലക്കാട് ഈ തെരഞ്ഞെടുപ്പിന് രാഹുലിന് വേണ്ടി പ്രചരണത്തിന് എത്തുമെന്ന് പത്മജ വേണുഗോപാൽ വിശ്വസിച്ചു. മുരളിയേട്ടന് വരേണ്ടി വരും, കാരണം അത് മുരളിയേട്ടൻ്റെ ഗതികേടാണ്. മുരളിയേട്ടൻ ആ പാർട്ടിയിൽ നിൽക്കണു, അവിടെ നിന്ന് മോളിൽ നിന്ന്. ഞാൻ പണ്ട് ഈ പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന പ്രശ്നം മോളെന്ന് പറഞ്ഞാൽ അപ്പോൾ വരണമല്ലോ. എന്നിട്ടും മുരളിയേട്ടൻ ഇത്രയും ദിവസം വൈകി തലേ ദിവസം ഇതായിട്ട് വരുന്നത് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധമാണ്. കാരണം കുട്ടിക്കാലം തൊട്ട് ഒരുമിച്ച് കളിച്ച് വളർന്നതാണ് ഞങ്ങൾ. അദ്ദേഹത്തിൻ്റെ മനസ്സ് എനിക്ക് നല്ലോണം അറിയാം. ഒരിക്കലും അമ്മയുടെ കാര്യത്തിൽ അദ്ദേഹം ക്ഷമിക്കില്ല. മറ്റൊരു കാര്യം കൂടി, സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ളൊരു വ്യക്തിയാണ്, നേതാവാണ്. അദ്ദേഹം ഏതില് നിന്നെല്ലാം വിട്ടു നിൽക്കുന്നു. ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോടി ചില വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് പാർട്ടിയിൽ നിന്ന്. അല്ല, അത് എനിക്ക് തോന്നുന്നത് അത് പറഞ്ഞു തീർക്കാവുന്ന കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ട്. അത് ബി ജെ പിയുടെ ഒരു ഗുണം അതാണ്. നമ്മളൊരു കംപ്ലയിൻറ്റ് പറഞ്ഞാൽ അന്ന് വൈകുന്നേരം രണ്ട് ദിവസമുള്ളവർ അത് തീർക്കും. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ 10 കൊല്ലം കഴിഞ്ഞാലും തീർക്കില്ല. ഞാൻ 10 കൊല്ലം മുമ്പ് പരാതി പറഞ്ഞു തുടങ്ങിയതാണ്. 10 കൊല്ലമായപ്പോൾ ഞാൻ പാർട്ടിയിൽ നിന്ന് പോകേണ്ടി വരുന്നു എന്നല്ലാണ്ട് അതിനെപ്പറ്റി ഒരു ചർച്ച. ഈ കോൺഗ്രസ്സുകാരുടെ രീതി എങ്ങനെയാണ് അറിയാം? നമ്മൾ എന്തെങ്കിലും പരാതി പറഞ്ഞാൽ നമ്മളങ്ങ് ഇഗ്നോർ ചെയ്യും, പ്രോഗ്രാമിന് ഇഗ്നോർ ചെയ്യുക, നമ്മുടെ വിഷമങ്ങൾ ഇഗ്നോർ ചെയ്യുക. അവർ വിചാരം ഇഗ്നോർ ചെയ്യുന്നതോടുകൂടിയിട്ട് നമ്മളെ പ്രശ്നങ്ങൾ തീർന്നു എന്നാണ്. അല്ല, അപ്പം നമ്മുടെ വിഷമങ്ങൾ കൂടുകയാണ്. അത് ഇനിയെങ്കിലും കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയില്ലെങ്കിൽ ഭയങ്കര ചോർച്ച കോൺഗ്രസ് ഉണ്ടാവും. ഇപ്പോൾ ഈ കുടുംബസംഗമത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രാഹുലിനെതിരെയുള്ള ഈ ഒരു പരാമർശമുണ്ടല്ലോ, സ്ത്രീ വിരുദ്ധമായ പരാമർശം എന്ന് പറയുന്ന പോലെ, ഇത് അവിടെ അഡ്രസ്സ് ചെയ്യുമോ? പറയും, ഞാൻ എവിടെയും പറയും കാര്യം. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഇത് ഞാൻ പ്രാവശ്യം സത്യം പറഞ്ഞാൽ രാഷ്ട്രീയം പറയാം. രാഷ്ട്രീയം പറയാനാണെങ്കിൽ ഇപ്പോഴത്തെ ഇലക്ഷൻ കാരണം അധികം രാഷ്ട്രീയമില്ല. എന്നാലും ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ആ പി ദിവ്യ കാണിച്ച കാര്യവും ഇതൊക്കെ നമുക്ക് പറയാവുന്ന കാര്യമാണ് പറഞ്ഞമാതിരി. പക്ഷേ അതിൽ കൂടുതൽ ഇപ്പോൾ ഇലക്ഷന് മുന്തി നിൽക്കുന്ന ഈ ഇലക്ഷൻ്റെ കാര്യങ്ങളാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കിടക്കും.